Good morning. Good morning from Gabala. രാവിലെ എണീറ്റു. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് നമ്മൾ. നമുക്ക് ഹോട്ടലിൽ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. Good morning. Good morning, Azin. ബ്രേക്ക്ഫാസ്റ്റ് താഴെയാണ്. Tomato with egg, oil rice. ഇതെന്താ മനസ്സിലായോ? ഹണീൻ്റെ ഇതാണ്. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഹണി ഇതിൽ നന്നായിട്ട് ഹണിയൊക്കെ വരുന്നുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കാം. No, no, no. Ah. നമ്മളിപ്പോൾ ഫസ്റ്റ് കേബിൾ കാറിൻ്റെ അങ്ങോട്ട് വന്നതാണ്. ഇവിടെ കേബിൾ കാർ ഇവിടെയാണുള്ളത്, ഈ ഹോട്ടലിൻ്റെ ഇവിടെ. ഈ കാണുന്ന കേബിൾ കാറിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. കുറച്ച് സ്റ്റെപ്പൊക്കെ കയറി മേലോട്ട് കയറണം. ഇവിടെയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഫുൾ യെല്ലോ ആൻഡ് ഓറഞ്ച് ലീവ്സ് ആണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇവരിവിടെ ഒരു ഫാമിലി വന്നിട്ട് ഐസിനായിട്ട് ഫോട്ടോ എടുക്കുക. അവർ ഐസിനായിട്ട് നല്ല കമ്പനിയായി. കുറേ കുട്ടികൾ ബൈ പറ. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്. ഒരാൾക്ക് 19 dirhams ആണ് വരുന്നത്. 19 മന്നത്താണ് വരുന്നത്. ഇതതിൻ്റെ എൻട്രൻസ്. ഐസിന് അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ കേബിൾ കാർ എത്തിയിട്ടുണ്ട്. Go fast. Jump, jump, jump. Oh no. Sit here, man. നമ്മള് ചാടി കേറി. Say hi, Izzy. Izzy. What? ഇങ്ങോട്ട് നോക്ക്, മാമനെ നോക്ക്. നമ്മളിതാ മേലോട്ട് കയറാണ്. നല്ല സ്പീഡിലാണ് ഇവിടുന്ന് കുറച്ച് പോയത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. Wow, beautiful lady. അതൊക്കെ
കേബിൾ കാർ അത് ആടുന്നു. What? Hello. Daddy? You know this. Come. We are going. You go close to China. Class. ഒരു സ്റ്റേഷനിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. Wait, Isaac. നല്ല ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. ആ താഴെ കാണുന്ന ആ ഭാഗത്താണ് നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ഇപ്പൊ കേബിൾ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ ചെവിയൊക്കെ അടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോ വീഡിയോ അങ്ങോട്ട് നോക്കിയിരുന്നു. What a wonderful body. അടുത്ത സ്റ്റേഷൻ എത്തി. ഇനി നമ്മളിവിടെ ഇറങ്ങുമായിരിക്കും. അവിടെ ദൂരെ നമുക്ക് മഞ്ഞ് കാണാം. കണ്ടോ, ആ ഒരു മൗണ്ടൈൻ്റെ മേലൊക്കെ ഇപ്പം മഞ്ഞുണ്ട്. അവിടെ സ്നോ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെയൊക്കെ നല്ല തണുപ്പ്. ഇവിടെ ഒരു വൈൻ ഹൗസ് ഉണ്ട്. നമുക്കിവിടെ ഒരു വ്യൂ പോയിന്റ് പോലെ ഉണ്ട്. What's that? Huh? Snowman? ബാക്കിലും അടിപൊളി വ്യൂ ആണ്. ഇത് കുറേ മരങ്ങളുണ്ട് ഇവിടെ. എല്ലാത്തിൻ്റെ ഇല പൊഴിഞ്ഞിട്ടുണ്ട്. ദ ഫോൾ സീസൺ. ലുക്ക്, എല്ലാ മരത്തിൻ്റെ ഇല പൊഴിഞ്ഞു. ഇതിനവിടെ റഷ്യൻ ഫാമിലി ഉണ്ട്. ആ കുട്ടികളുടെ കൂടെ കമ്പനിയായിട്ട് അവരുടെ കൂടെ നിൽക്കുകയാണ്. ഇപ്പോൾ ജസ്റ്റ് അടക്കം നടന്ന് കണ്ടു. സോ ബ്യൂട്ടിഫുൾ. ഇതിന്റെ ഫ്രണ്ട്സ് ആണിത്. ഓക്കെ, സേ ഹായ്. ബായ് പറഞ്ഞ മൈസിൻ. നീ പോവാറ്. ഇങ്ങോട്ട് വരും. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. എന്താ പറയാ,
ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, പക്ഷെ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ക്ലോസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ? ഇനി നമ്മൾ തിരിച്ച് താഴേക്ക് പോവാണ്, അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. വാട്ടർഫോളാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. അങ്ങോട്ടുള്ള വഴിയാണിത്. ഫ്രൂട്ട്സും കോണും അങ്ങനത്തതൊക്കെ കാണാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറേ ഷോപ്പുകളുണ്ട്. നല്ല ഒറിജിനാലിറ്റി ഉള്ള ഷീപ്പ് ആടൊക്കെ ഉണ്ട്. ഷീപ്പിൻ്റെ തോല് വെച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു എന്തെല്ലാം ഉണ്ടാക്കിയത് കാണാം. ഇവിടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിയിട്ടുണ്ട്. ഒന്ന് കാണിക്കുമ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയത്. ഇത് മെറ്റലിൻ്റെ ആണ്. ഇതിന് 4 മെനാത്താണ് പറയുന്നത്. സെറാമിക്കിൻ്റെതുണ്ട്, അതിന് 3 മെനാത്ത്. അങ്ങനത്തെ ഒരു ഷോപ്പാണ് ഇതിവിടെ. കുറേ ഡ്രൈ ലീവ്സ് എന്താ മനസ്സിലാവുന്നില്ല. ഇവിടെ കീ ചെയിൻ്റെ ഒരു ഷോപ്പുണ്ട്. അത് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇവരുടെ മെയിൻ ഐറ്റമാണ് ഈ പൊമഗ്രാനറ്റ്. അത് ഒരുപാട് എല്ലായിടത്ത് പോയാലും അത് കാണും. ഫ്രഷായിട്ട് അവർ നമുക്ക് ഗ്ലാസ്സിലാക്കി തരും. പിന്നെ ഇതാ ചെസ്നട്ട് ഉണ്ട്, കോണുണ്ട്, സ്വീറ്റ് എന്താ പറയുക, പൊട്ടാറ്റോ ഇല്ലേ, സ്പൈറൽ പൊട്ടാറ്റോ. പിന്നെ കുറേ ഷോപ്സ് ഉണ്ട് ഇവിടെ, ഫ്ലവറൊക്കെ വെക്കുന്നത്. 2 മെനത്താണ് ഈ ഒരു ഗ്ലാസ്സിന്. പൊമഗ്രാനറ്റ് ജ്യൂസ് ഫ്രഷ്ലി പ്രിപ്പയർഡ്. ഡ്രസ് ലെവല് ടേസ്റ്റ് ഉണ്ടോ? ഞാനൊന്ന് കുടിച്ച് നോക്കട്ടെ. നൈസ്. അത്യാവശ്യം നല്ല മധുരമുണ്ട്, വലിയ പുളിയില്ല. ഇവിടെ വാട്ടർഫോൾ ഉണ്ട്. ഇങ്ങോട്ട് വാ. വാട്ടർഫോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ കാണാം. ഇത് കണ്ട് മേലേക്കും ഇങ്ങനെ കയറുന്ന ഇവിടെ ഇല പൊഴിയുന്നുണ്ട്. ഇല വീഴുന്നത് കാണാം. യെല്ലോ ലീവ്സ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇവിടെ വാഷ് ചെയ്ത് നാച്ചുറൽ വാട്ടർ വന്നിട്ട് വാഷ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് കയറി മേലേക്ക് പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. നല്ല കിതയ്ക്കുന്നുണ്ട് സ്റ്റെപ്പ് കയറിയിട്ട്. കുറച്ചൊക്കെ അങ്ങോട്ട് കയറാനുണ്ട്. ഇതാണ് വാട്ടർഫോൾ. ഇനി മേലേക്ക് കയറാനുണ്ട്. സ്റ്റെപ്പ് കയറാൻ വയ്യ. ഫ്രൂട്ട്സ് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ നമ്മൾ അനാറും ആ കൈ പിടിച്ചോ. ഹേസൽനട്ടാണിത്. ഇത് 2 മെനറ്റ്. അത് വാങ്ങിയിട്ടുണ്ട്. അടുത്ത് നമ്മൾ അവിടെ ഒരു ലേക്കിൽ വന്നതാണ്.
നഹൂർ ഗോൾ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെ ചെറിയ ഗാർഡൻ ഒക്കെ ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട് അവിടെ. ഇതാണ് ലേക്ക്. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഗോ. ഇത് കുടിക്കുമോ? 15 minut til balon. Balon offside problem. നമ്മളിങ്ങനെ ചവിട്ടണം, ലേക്കിലൂടെ ഇങ്ങനെ പോവാം. ഇതിന്റെ കാലൊന്നും മാറ്റുമോ? ഈസിനെ നമ്മളിവിടെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. ഞാനൊക്കെയാണ് ചവിട്ടുന്നത്. വാ. ഈ ലേക്കിന് ചുറ്റും നടക്കാനുള്ള ഒരു ഏരിയ ആണിത്. ഇവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഷീഷ ഒക്കെ ഉണ്ട്. സാക്ക ഇവിടെ ഡക്ക് ഉണ്ട്. ഐസിനെ വായിസിനെ വീഴും. വാണിക്കാം ഇവിടെയും സൊവനിയർ ഷോപ്പുകളുണ്ട് കേട്ടോ. സെറാമിക്. അപ്പോൾ നമ്മൾ ഗബാലൻ്റെ ഒരു ഇതെടുത്തു, സെറാമിക് മാഗ്നറ്റ്. മിനിറ്റും മന്നത്താണ്. വായിസിന് പോവാ. ഇതെല്ലായിടത്തും ഉണ്ട് ഇവിടെ. ഡ്രൈ ഫ്ലവേഴ്സും ഫോട്ടോ ബൂത്ത് ഉണ്ട്, ഹോഴ്സ് റൈഡിങ്. ഇതിന് ഹോഴ്സൊക്കെ ഹോഴ്സ് ഉണ്ട്. Yalla. ഐസിന് ഹോൾസിന് മേലെ കയറിയിട്ടുണ്ട്. പിടിച്ചിരിക്കണേ. ഐസിന് ഹോൾസിന് പോവണ്ടേ? സ്കേറി. ധൈര്യവാനായി. ഐസിന് ഹൗസിന്റെ മേലെ ഇരുന്ന് കൂളായി പോകുന്നു. ഐസിന് പേടിയില്ല, ഞങ്ങൾക്ക് രണ്ടാക്കും. നമുക്ക് കയറാൻ പേടി. സാക്കാക്ക നല്ല പേടി. ഐസിന് അതിന് ഇടക്ക് തടവി കൊടുക്കുന്നൊക്കെ ഉണ്ട്. ഐസൻ, you like? Yes, I like. അത് തലക്കും അതിന് തടവി കൊടുക്കുക.
കണ്ട് ഹോഴ്സ് റൈഡിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാണ്. ഇന്ന് ഉച്ച സമയം നല്ല വെയിലാണ്. ചെറിയൊരു തണുപ്പുണ്ട്, ചൂടധികമില്ല, പക്ഷെ നല്ല വെയിലടിക്കുന്നുണ്ട്. ഇത് നമ്മളുടെ ഗൈഡാണ്, ഗൈഡ് കം ഡ്രൈവർ. ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കാണുന്നുണ്ട്. എന്താ നോഹൂർ ഹോട്ടൽ ഉണ്ട് ഇവിടെ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആ ഫുഡ് കഴിച്ചിട്ടാ ഇതിനെ ഇവിടെ നിന്നാണ് നമ്മൾ അലിബാബ പിസ്സ. നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഗബാല ന്യൂ മോസ്ക് കിട്ടി. അപ്പം പോകുന്നത് നമ്മളവിടെ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് ഗബാല ന്യൂ മോസ്ക്. ഇതാണ് ഗബാല ന്യൂ മോസ്ക്. അവർ ലാംഗ്വേജിൽ എഴുതിയത്. ഒരു പഴയ ഒരു പള്ളി പോലെ തോന്നുന്നുണ്ട്, പക്ഷെ പേര് ന്യൂ മോസ്ക് എന്നാണ് കേട്ടോ. 2013 ഇത് പണി കഴിഞ്ഞത്. വാവ്, നല്ല അടിപൊളി ആർക്കിടെക്ചറാണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് പള്ളി. വീഡിയോയിൽ ഇത്ര മനസ്സിലാവുന്നില്ല. ഭയങ്കര വലിയ പള്ളിയൊന്നുമല്ല, ഒരു നോർമൽ വലിപ്പമുള്ള പള്ളിയാണിത്. ഷാൻഡിലേഴ്സും ലൈറ്റ്സിനോട് കൂട്ടിക്കിരിക്കുന്നു.
ഇത് ലേഡീസിൻ്റെ സെക്ഷനാണ്. ഇവിടെ നല്ല ആർക്കിടെക്ചർ, നല്ല പെയിൻറ്റിങ് ഒക്കെ ആക്കിയിട്ട് ലേഡീസിനുള്ള ഏരിയ ആണ്. സംസ്കാരമൊന്നും ഇപ്പോൾ നടക്കാറില്ല എന്നാണ് പറയുന്നത്. താഴേക്കാണ് കാണുന്നുണ്ടോ? മോസ്കിൻ്റെ പുറത്തുള്ളതാണ് ഈ രീതി. അതാണ് മോസ്ക്. അത്യാവശ്യം വലിയ മോസ്ക് തന്നെയാണ്. ഇത് കൂടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഇവിടെ ഒരാളുണ്ട്. അവിടെ ഒരു ഫൗണ്ടെയിൻ ഉണ്ടായിരുന്നു. ഗബാല മോസ്ക് കണ്ട് ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ നല്ല നായകളുണ്ട്. പക്ഷെ ഇവിടുത്തെ നായകൾ കാണാൻ നല്ല രസമുണ്ട്. ഈ കാറിലാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത്. ഇതിവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ചിപ്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതോ. ഇവിടുത്തെ ചിപ്സ് നമ്മൾ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇനി റൂമിൽ പോകുമ്പോൾ ചിപ്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ അവിടുത്തെ സൂപ്പർ മാർക്കറ്റ് ഒന്ന് കാണിച്ചു തരാം നമുക്ക്. സൂപ്പർ മാർക്കറ്റ് എല്ലാം നമ്മുടെ നാട്ടിലതുപോലെ തന്നെയാണ്. അരിയും പരിപ്പും കോട്ടൺ ക്യാൻഡിയും ചോക്ലേറ്റും. ഇതിവിടുത്തെ നല്ല ചോക്ലേറ്റാണ്. ആൽപ്പൻ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഓഫറിലിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റാണിത്. പിന്നെ മിൽക്ക, പിന്നെ നെസ്ലേൻ്റെ ഒരു കഴിക്കാത്തൊരു ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അവരുടെ ചിപ്സാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെയാണ് സാധനങ്ങളൊക്കെ. ലേസൊക്കെ, സ്റ്റേഷനറി സെക്ഷനും ടോയ്സും ലേസും. നെസ്ലേൻ്റെ ചോക്ലേറ്റ്സ് ഏതൊക്കെയോ കാണാത്ത ടൈപ്പുണ്ട്. ഇത് ഇവിടെ കഴിക്കുന്നത് നെസ്ലേൻ്റെ കുറേ കഴിക്കാത്ത സാധനം. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ഹോട്ടലിലെത്തി. ബാക്കിയുള്ള വിശേഷം കാണാൻ. ഇതാണ് ഇവിടുത്തെ കിഡ്സ് പ്ലേ ഏരിയ. ഇവിടെ സീസോയും സ്വിങ്ങും ഹോഴ്സും എല്ലാം ഉണ്ട്. കുട്ടികളായിട്ട് കുറച്ച് സമയമൊക്കെ ഇവിടെ വന്നിരിക്കാം. ഐസിന് നല്ല ഇഷ്ടമായിട്ടുണ്ട്. കുറേ സമയം ഐസിന് ഇവിടെ ഇരുന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ സ്വിം ചെയ്യാൻ വേണ്ടി പോവാണ്. എന്ത് ഭംഗിയാണ് ഇവിടുത്തെ മരങ്ങളൊക്കെ കാണാൻ. ഇത് ക്രിസ്മസ് ട്രീ ഇല്ലേ, നമ്മളുടെ അതാണെന്ന് തോന്നുന്നത്. അതിൻ്റെ ഒറിജിനൽ ട്രീ ആണെന്ന് തോന്നുന്നു. ഇതിൽ മഞ്ഞൊക്കെ ഇങ്ങനെ വന്ന് വീഴുന്ന ട്രീ ആണെന്നാണ് തോന്നുന്നത്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഇനി ഇവിടുത്തെ ഔട്ട്ഡോർ പൂള് കാണിച്ചു തരാം. ഇത് ഈ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് വരുന്നത്. ഇത് വലിയ പൂളാണ്. അവിടെ ഒരു കിഡ്സ് പൂളും അത് കുറച്ച് ഒരു വലിയ പൂളാണ്. നമ്മളിപ്പോൾ ഇൻഡോർ പൂളിലാണ് ഇറങ്ങാൻ പോകുന്നത്. ഇതാണ് ഇവിടുത്തെ ഇൻഡോർ പൂൾ. ഐസിന് പൂളിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ട് സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയി വന്നിട്ടുണ്ട്.
പിന്നെ പുറത്തുനിന്ന് എൻട്രൻസ് ഉണ്ട്. നമ്മൾ പുറത്ത് ജസ്റ്റ് വാക്കിന് പോയതായിരുന്നു, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. വലിയ പൂളാണ്. ഇതാണ് അവിടുത്തെ സ്പാ സെൻറ്റർ, സ്പാ ആൻഡ് വെൽനസ്. ഇതാണ് അവിടുത്തെ ഗെയിം സെൻറ്റർ. അവിടെ കിഡ്സിനുള്ള ഒരു പ്ലേ ഏരിയ ഉണ്ട്. പിന്നെ അല്ലാണ്ട് കുറച്ച് ഗെയിംസ് അവിടെ ഉണ്ട്. നമ്മുടെ പ്ലേ സ്റ്റേഷനുണ്ട്. ഇതൊക്കെ പെയ്ഡാണ്, പേ ചെയ്ത് പ്ലേ ചെയ്യുന്നതാണ്. ആകെ ഈ കിഡ്സിൻ്റെ ഈ പ്ലേ ഏരിയ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ചെറിയ കുട്ടികളായിട്ട് വന്നാലും ഇവിടെ ഐസിനവിടെ കളിക്കുന്നുണ്ട്. ട്രാമ്പലിൻ്റെ നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാൻ ഏരിയയും പിന്നെ ഫുഡ് ഒക്കെ ഇവിടെ നിന്ന് കഴിക്കാം. അവർ ഫുഡെല്ലാം അങ്ങോട്ട് സെർവ് ചെയ്യും.